ഹലോ, ഗുഡ് മോർണിംഗ്. എൻ്റെ പേര് അരുൺ. എന്നെ നിങ്ങൾ സാറിനൊന്നും വിളിക്കേണ്ട, പേര് തന്നെ വിളിച്ചാൽ മതി. കോൾ മീ ബൈ നെയിം അരുൺ. ഓക്കെ, നിങ്ങളുടെ പേരെന്താ? ഇംഗ്ലീഷിൽ പറഞ്ഞേ. മൈ നെയിം ഈസ്. ഉറക്കെ പറഞ്ഞേ. മൈ നെയിം ഈസ്. വെരി ഗുഡ്. ഓക്കെ, നമ്മൾ ഇംഗ്ലീഷാണ് പഠിക്കാൻ പോകുന്നത്. കുറച്ച് വെച്ചിട്ടാണ് ഇംഗ്ലീഷ് റീഡിങ്ങും സ്പെല്ലിങ്ങും പഠിക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് ഇംഗ്ലീഷ് വായിക്കാൻ പഠിക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം നമുക്ക് ഇംഗ്ലീഷിലെ ലെറ്റേഴ്സ് ഇല്ലേ, 26 ലെറ്റേഴ്സ് ഉണ്ട്. 26 ലെറ്റേഴ്സിന്റെയും സൗണ്ട് പഠിക്കണം, ഫോണിക് സൗണ്ട്. അതിൻ്റെ ഒരു സൂത്രം ഉണ്ട്, അത് ഞാൻ പറഞ്ഞു തരാം. അപ്പൊ ഓരോ ക്ലാസ്സിലും നമ്മൾ 5 ലെറ്ററിന്റെ സൗണ്ട് വെച്ച് പഠിക്കുന്നുള്ളൂ. എളുപ്പത്തിൽ പഠിച്ചു പോവാം. ഓക്കെ, ആദ്യം നമുക്കൊരു എക്സസൈസ് ചെയ്യാം, ഒരു ഈസി ബ്രീത്തിങ് എക്സസൈസ് ചെയ്യാം. മൂക്കിൽ കൂടെ ശ്വാസം എടുക്കണം, വായയിൽ കൂടെ ഊതിക്കളയണം. അങ്ങനെ 5 പ്രാവശ്യം ചെയ്യാൻ പോവാണ്. വിൽ കൗണ്ട് ബാക്ക്വേർഡ്, പുറകിലോട്ട് കൗണ്ട് ചെയ്തിട്ട് 5th ടൈം. റെഡി? ബ്രീത്ത് ഇൻ, breathe out. 4th time. Breathe in, breathe out. 3rd time. Breathe in, breathe out. 2nd time. Breathe in, breathe out. One last time. This time hold your breath. കുറച്ച് നേരം ശ്വാസം പിടിച്ചിട്ട് വേണം ഊതിക്കളയാൻ വായിക്കോട്ടെ. റെഡി? ബ്രീത്ത് ഇൻ, ഹോൾഡ് യുവർ ബ്രീത്ത് ആൻഡ് ബ്രീത്ത് ഔട്ട്. വെരി ഗുഡ്. ഇനി നമുക്ക് ലെറ്റേഴ്സിന്റെ സൗണ്ട് പഠിക്കാം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ആദ്യത്തെ 5 ലെറ്റേഴ്സിന്റെ എ, ബി, സി, ഡി, ഇ, ഈ 5 ലെറ്റേഴ്സിന്റെ സൗണ്ട് ആണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഞാൻ സ്ക്രീൻ ഷെയർ ചെയ്തിട്ട് കാണിച്ചു തരാം. ഓക്കെ, പിക്ചർ വെച്ചിട്ട് പഠിപ്പിക്കാം. ലെറ്റേഴ്സിന്റെ സൗണ്ട് കണ്ടുപിടിക്കാനായിട്ട് ഒരു സൂത്രമുണ്ട്. അത് വെച്ച് തുടങ്ങുന്ന ഒരു വാക്ക് പറഞ്ഞാൽ മതി, ഈസി ആയിട്ട് നമുക്ക് ലെറ്ററിന്റെ സൗണ്ട് കണ്ടുപിടിക്കാം. ഇപ്പൊ എയുടെ സൗണ്ട് പഠിക്കാനായിട്ട് എയുടെ ഈ വേർഡ്സ് പറഞ്ഞു നോക്കിയേ. ആപ്പിൾ, ആ. അപ്പൊ എയുടെ സൗണ്ട് ആ. ഓക്കെ, നമുക്ക് അങ്ങനെ വെച്ചിട്ട് പ്രാക്ടീസ് ചെയ്യാം. ഈ 3 പിക്ചറിനെ പ്രാക്ടീസ് ചെയ്യാം. ആപ്പിൾ, അലിഗേറ്റർ, ആരോ. മറക്കരുത്, എയുടെ സൗണ്ട് ആ. ഇതുള്ള ഇതിലേതെങ്കിലും ഒരു പിക്ചർ നിങ്ങൾ ഓർത്തിരുന്നാൽ മതി. എയുടെ സൗണ്ട് ആ. ഓക്കെ, ആപ്പിൾ, അലിഗേറ്റർ, ആരോ. ഒരു പ്രാവശ്യം നിങ്ങൾ പറയാമോ? ആപ്പിൾ, അലിഗേറ്റർ, ആരോ. ഇനി ബിയുടെ സൗണ്ട് നോക്കാം നമുക്ക്. ബിയുടെ ഇവിടെ 3 പിക്ചർ ഉണ്ട്. ബിയുടെ സൗണ്ട് ആദ്യത്തെ തന്നെ പറഞ്ഞു നോക്കാം. ബലൂൺ, ബലൂൺ, ബ സൗണ്ട്. ഓക്കെ, ഇനി 3 പറഞ്ഞു നോക്കാം. ബലൂൺ, ബോൾ, ബട്ടർഫ്ലൈ, പൂമ്പാറ്റ. ഓക്കെ, അപ്പൊ ബിയുടെ സൗണ്ട് മറക്കരുത്. ബിയുടെ സൗണ്ട് ബ. ഒന്നുകൂടെ പറയാം, നിങ്ങൾ പറയാമോ? ബലൂൺ, ബോൾ, ബട്ടർഫ്ലൈ. വെരി ഗുഡ്. ഇനി അടുത്തത് മൂന്നാമത്തെ സിയുടെ സൗണ്ട്. സിയുടെ സൗണ്ട് കുറച്ച് സൂത്രമുള്ള സൗണ്ട് ആണ്. സിയുടെ ലെറ്ററിന്റെ പേര് സി എന്നാണെങ്കിലും സൗണ്ട് ഖ എന്നാണ്. ഖ. ഓക്കെ, ക്യാപ്. അപ്പൊ സിയുടെ സൗണ്ട് ഖ. നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. ഖ, ക്യാപ്. ഖ, കാറ്റ്. ഖ, കാർ. ഓക്കെ, ഇനി നിങ്ങളൊന്ന് പറഞ്ഞേ. ഖ, ക്യാപ്. ഖ, കാറ്റ്. ഖ, കാർ. വെരി ഗുഡ്. നെക്സ്റ്റ് വൺ. ഇനി ഡിയുടെ സൗണ്ട്. ഡിയുടെ സൗണ്ട് എളുപ്പമാ. ഡോഗ്. അപ്പൊ ഡിയുടെ ആദ്യത്തെ ബിഗിനിങ് സൗണ്ട്, തുടക്കത്തിലുള്ള ശബ്ദം ഏതാ? ഡ. ഡോഗ്. ഡ, ഡോൾ.
ഡ ഡ ഡക്ക്, ക്വാക്ക് ക്വാക്ക് താറാവ്. ഓക്കെ, മറന്നു പോകരുത് ഡിയുടെ സൗണ്ട് ഡ ഡ ഡ ഡ ഡോഗ്. നിങ്ങൾ പറഞ്ഞേ ഡ ഡ ഡോൾ. വെരി ഗുഡ്. ഡ ഡ ഡക്ക്. ദാറ്റ്സ് റൈറ്റ്, വെരി ഗുഡ്. നെക്സ്റ്റ് ലാസ്റ്റ്, ഇനി ഇതും കൂടെ ഉള്ളൂ. ഇത് കഴിഞ്ഞ് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം, എന്നിട്ട് റിവൈസ് ചെയ്തിട്ട് സ്റ്റോപ്പ് ചെയ്യാം. ഓക്കെ, ഈയുടെ സൗണ്ടും കുറച്ച് സൂത്രമുള്ള സൗണ്ടാണ്. ഈയുടെ സൗണ്ട് എ എന്നാണ്, എ. ഓക്കെ, എഗ്. എഗിന്റെ തുടക്കത്തിലുള്ള ശബ്ദം ഏതാ? എഗ്, എ എ എ എഗ്. എ എ എലിഫന്റ്. എ എ എൽബോ, മുട്ടുകൈ, എൽബോ. ഇനി നിങ്ങളൊന്ന് പറഞ്ഞേ എ എ എഗ്. വെരി ഗുഡ്. എ എ എലിഫന്റ്. വെരി ഗുഡ്. എ എ എൽബോ. സൂപ്പർ. ഇപ്പൊ പഠിച്ചല്ലോ. ഇനി ഒന്നും കൂടെ ഇവിടെ തന്നെ നമുക്ക് റിവൈസ് ചെയ്യാം. എയുടെ സൗണ്ട് ആ, ബിയുടെ സൗണ്ട് ബ, സിയുടെ സൗണ്ട് ഖ, ഡിയുടെ സൗണ്ട് ഡ, ഇയുടെ സൗണ്ട് എ. ഓക്കെ, ഇനി ലെറ്ററിന്റെ പേര് പറയാൻ നമുക്ക് സൗണ്ട് മാത്രം ഒരു പ്രാവശ്യം പറഞ്ഞു പോയല്ലോ. ആ, ബ, ഖ, ഡ, എ. സൂപ്പർ. ഇനി നമുക്ക് ഒരു എക്സസൈസ് ചെയ്തിട്ട് ഇതിനെ ഒന്ന് റിവൈസ് ചെയ്യാം. ഓക്കെ, ഒരു കയ്യിൽ നിങ്ങൾ തംസ് അപ്പ് കാണിക്കുക, മറ്റേ കയ്യിൽ ഓപ്പൺ പാം, കൈ ഇങ്ങനെ നിവർത്തി, കൈ പത്തി കാണിക്കുക. ഓക്കെ, ഇനി നമുക്ക് ചേഞ്ച് ചെയ്യാൻ പോവാണ്. ഈ കയ്യിൽ നമ്മൾ തംസ് അപ്പ് ആക്കി, ഈ കയ്യിൽ തുറന്നു പിടിച്ചു, കൈപ്പത്തി കാണിച്ചു. ഓക്കെ, ഇങ്ങനെ മാറ്റി മാറ്റിയിട്ട് ചേഞ്ച് ചേഞ്ച് ചേഞ്ച്. ഇങ്ങനെ ആൽഫബറ്റിന്റെ പേര് ഞാൻ പറയാം, നിങ്ങൾ സൗണ്ട് പറയണം. ഓക്കെ, എ സൗണ്ട് എന്താ? ആ, ചേഞ്ച്. ബി സൗണ്ട് എന്താ? ബ, ചേഞ്ച്. സി സൗണ്ട് എന്താ? ഖ. ഡി സൗണ്ട് എന്താ? ഡ. ആൻഡ് ലാസ്റ്റ് വൺ ഇ സൗണ്ട് എന്താ? എ. വെരി ഗുഡ്. അപ്പൊ അത്രയൊന്നും പഠിക്കുന്നുള്ളൂ. അടുത്ത ക്ലാസ്സിൽ നമുക്ക് അടുത്ത 5 അക്ഷരത്തിന്റെ അങ്ങനെ അങ്ങനെ കുറച്ച് പഠിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് പതുക്കെ പതുക്കെ ഇംഗ്ലീഷിന്റെ റീഡിംഗ് പഠിക്കാം. താങ്ക് യു, ബൈ, സി യു നെക്സ്റ്റ് വീഡിയോ. ടീച്ചേഴ്സ് അതുപോലെ പാരന്റ്സ് ഹു ആർ ടീച്ചിങ് ഹോം സ്കൂളിംഗ് അല്ലെങ്കിൽ പഠിപ്പിക്കുന്ന റീഡിംഗ് ഇങ്ങനെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് വാട്സാപ്പ് ചെയ്താൽ ഈ ഫ്ലാഷ് കാർഡുകൾ അയച്ചു തരാം. താങ്ക് യു ആൻഡ് ഹാപ്പി പാരന്റിങ്.